സാന്താ മാർത്തയിലെ കപ്പളയിൽ 29 ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ. എനിക്കറിയാം ഈ നിമിഷം വളരെയധികം ആളുകൾ കരയുന്നു, വേദനിക്കുന്നുവെന്ന്. കൊറോണ വൈറസ് രോഗികൾ, അവരുടെ കുടുംബങ്ങൾ, ക്വാറന്റൈൻ കഴിയുന്നവർ, വയസ്സായ മാതാപിതാക്കൾ, ആശുപത്രികളിൽ വീടുകളിൽ തനിച്ചായവർ, ആശുപത്രിയിൽ ശുശ്രൂഷയിൽ കഴിയുന്നവർ, മാതാപിതാക്കൾക്ക് ശമ്പളം കിട്ടാതെ ഒരു നേരത്തെ ആഹാരം പോലും വാങ്ങാൻ പൈസയില്ലാത്തവർ, വളരെയധികം ആളുകൾ വേദനയാൽ കഴിയുന്നു. നമുക്കും നിറഞ്ഞ മനസ്സോടെ ഇവരുടെ വേദനയിൽ പങ്കുചേരാം. യേശു തൻ്റെ കൂട്ടുകാരൻ ലാസറിൻ്റെ രോഗത്തിൽ, മരണത്തിൽ ഒത്തിരി വേദനിച്ചു. ലാസറിൻ്റെ ശരീരം സംസ്കാരം ചെയ്തു എന്ന് കേട്ടപ്പോൾ യേശു ആത്മാവിൽ നടുവീർപ്പിട്ടുകൊണ്ട് ചോദിച്ചു, എവിടെയാണ് അടക്കം ചെയ്തത്? യേശു മനം നൊന്തു കരഞ്ഞു. നമ്മോടുള്ള സ്നേഹം കൊണ്ടാണ് യേശു കരയുന്നത്, വേദനിക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ടവർ കരയുന്നത് കണ്ട് യേശുവും കരയുന്നു. യേശു കരഞ്ഞിട്ടുണ്ടാകും പലതവണ, നമുക്കറിയില്ല. ചിലപ്പോൾ ഒലിവിൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ച സമയത്തും യേശു കരഞ്ഞു കാണും. ഞാൻ ചോദിക്കുകയാണ്, ഇന്ന് വേദനിക്കുന്ന ഈ ലോകത്തിന് മുമ്പിൽ വേദനിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി കരയാൻ ഞാനും നീയും തയ്യാറാണോ? അതോ എൻ്റെ ഹൃദയം കഠിനമാണോ? കരയുന്ന സഹോദരങ്ങളെ ആശ്വസിപ്പിക്കാൻ, വേദനിക്കുന്ന സഹോദരങ്ങളെ സഹായിക്കാൻ ഞാനും നീയും തയ്യാറാണോ? യേശുവിനോട് ഈ അനുഗ്രഹത്തിനായി നമുക്ക് യാചിക്കാം. യേശുവേ, എനിക്കും നിന്നോടൊപ്പം എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, നിൻ്റെ ജനതയ്ക്ക് വേണ്ടി കരയാനുള്ള വരം നൽകണമേ. കുറച്ച് കരയുന്നത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കില്ല യേശുവിൻ്റെ ജനതകൾക്ക് വേണ്ടി. ഈ വിശുദ്ധ അൾത്താരയിൽ കരയുവാനുള്ള വരത്തിനായി യേശുവിനോട് യാചിക്കാം.